നമസ്കാരം. വെദർ വുമൺ ഓഫ് ഇന്ത്യ അന്നാമാണിക്ക് ഗൂഗിൾ ഡൂഡിൻ്റെ ആദരം. കാലാവസ്ഥ നിരീക്ഷിക്കുന്ന ഉപകരണങ്ങളുടെ മേഖലയിൽ നിർണായക പങ്കുവഹിച്ച ഇന്ത്യൻ ഭൗതിക ശാസ്ത്രജ്ഞയും കാലാവസ്ഥ ശാസ്ത്രജ്ഞയുമായ അന്നാമാണിയുടെ 140th ജന്മവാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് ഗൂഗിൾ പ്രത്യേക ഡൂഡിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. മലയാളികൾക്ക് ഏറെ അറിയാത്ത ഗവേഷകയാണ് അന്നാമാണി. ആരാണ് അന്നാമാണി? ചരിത്രം റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം 1918 കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച അന്നാമാണി ഭൗതികശാസ്ത്രത്തിലും കാലാവസ്ഥാ മേഖലയിലും വിലപ്പെട്ട നിരവധി സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അവരുടെ ഗവേഷണം കൃത്യമായ കാലാവസ്ഥാ പ്രവചനങ്ങൾ നടത്താൻ ഇന്ത്യയെ സാധ്യമാക്കുകയും പുനരുപയോഗ ഊർജം ഉപയോഗപ്പെടുത്തുന്നതിന് രാജ്യത്തിന് അടിത്തറപ്പാകുകയും ചെയ്തു. വെദർ വുമൺ ഓഫ് ഇന്ത്യ എന്നും അറിയപ്പെടുന്ന അന്നാമാണി അവരുടെ കുടുംബത്തിലെ 8 മക്കളിൽ 7-ാമത്തെ ആളായിരുന്നു. ഭൗതിക ശാസ്ത്രജ്ഞനും പ്രൊഫസറുമായ CV രാമൻ്റെ കീഴിൽ ഗവേഷണം നടത്തിയിട്ടുണ്ട്. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ജനറൽ പദവിയിലെത്തിയ ഏക വനിതയാണ് അന്നാമാണി എന്ന മലയാളി ഗവേഷക. കാലാവസ്ഥാ നിരീക്ഷണത്തിലും പ്രവചനത്തിലും ഇന്ത്യയെ ലോക നിലവാരത്തിലേക്ക് എത്തിക്കുന്നതിൽ അന്നാമാണിയുടെ പങ്ക് ചെറുതല്ല. ഹൈറേഞ്ചിലെ പീരുമേട്ടിൽ 1918 ഓഗസ്റ്റ് 23 മോഡയിൽ കുടുംബത്തിൽ MB മാണിയുടെയും അന്നാമ്മയുടെയും 8 മകളിൽ 7-ാമത്തെ കുട്ടിയായി അന്ന ജനിച്ചു. അമ്മ അന്നാമ്മ അധ്യാപികയായിരുന്നു. തിരുവിതാംകൂർ പൊതുമരാമത്ത് വകുപ്പിൽ സിവിൽ എഞ്ചിനീയറായിരുന്നു പിതാവ് മാണി. മദ്രാസിലെ പ്രസിഡൻസി കോളേജിൽ നിന്നും 1939 ഭൗതികശാസ്ത്രത്തിലും രസതന്ത്രത്തിലും BSc ഓണേഴ്സ് ബിരുദം നേടിയ അന്നാമാണി ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ CV രാമൻ്റെ ശിക്ഷണത്തിൽ ഗവേഷണം നടത്തി. മലയാളിയായ ഭൗതികശാസ്ത്രജ്ഞൻ KR രാമനാഥനും അന്നയുടെ ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് സഹായം നൽകി. ഓണേഴ്സ് ഡിഗ്രി പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രിയായി കണക്കാക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് അന്നയ്ക്ക് മദ്രാസ് സർവകലാശാല ഡോക്ടറേറ്റ് നൽകാൻ വിസമ്മതിക്കുകയായിരുന്നു. എന്നാൽ ഈ ഗവേഷണ പ്രബന്ധം ഇപ്പോഴും ബംഗളൂരുവിലെ രാമൻ ആർക്കൈവ്സിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഓസോൺ പാളിയെക്കുറിച്ചും അന്നാമാണി പഠനം നടത്തിയിട്ടുണ്ട്. അന്തരീക്ഷ ഘടനയിൽ ഓസോണിലുള്ള പ്രാധാന്യത്തെപ്പറ്റി അന്നാമാണി നടത്തിയ കണ്ടെത്തലുകൾ ശാസ്ത്രലോകം തിരിച്ചറിഞ്ഞത് പിന്നെയും 2 പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ്. അന്നാമാണിയുടെ സംഭാവനകൾക്കുള്ള അംഗീകാരമായി അവരെ രാജ്യാന്തര ഓസോൺ കമ്മീഷനിൽ അംഗത്വം നൽകി ആദരിച്ചു. സൗരോജ വികിരണത്തെ സംബന്ധിച്ച് അന്നാമാണി രചിച്ച 2 ഗ്രന്ഥങ്ങൾ ഇന്നും ഈ വിഷയത്തിൽ ലഭ്യമായ ഏറ്റവും മികച്ച ശാസ്ത്ര ഗ്രന്ഥങ്ങളാണ്. ഇന്ത്യയിലെ പവനോർജ സാധ്യതയെക്കുറിച്ച് തയ്യാറാക്കിയ മറ്റൊരു ഗ്രന്ഥം വിഡ്സ് എനർജി ഡേറ്റ ഓഫ് ഇന്ത്യ 1983 പ്രസിദ്ധീകരിച്ചിരുന്നു. കാലാവസ്ഥയും ഭൂപ്രകൃതിയും അനുസരിച്ച് ഇന്ത്യയിലെ സൗര പവനോർജ ലഭ്യത പ്രദേശങ്ങൾ അവർ തിട്ടപ്പെടുത്തി. ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം ബാംഗ്ലൂരുവിൽ സൗരോർജവും പവനോർജവും തിട്ടപ്പെടുത്തുന്നതിനുള്ള ലളിതമായ ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള ഫാക്ടറിയും അവർ സ്ഥാപിച്ചിരുന്നു. ഇന്റർനാഷണൽ റേഡിയേഷൻ കമ്മീഷൻ, ഇന്ത്യൻ നാഷണൽ സയൻസ് അക്കാദമി, ഇന്ത്യൻ അക്കാദമിക് ഓഫ് സയൻസ് എന്നിവയിൽ അംഗമായിരുന്നതിന് പുറമെ അവർ 5 വർഷത്തോളം കറന്റ് സയൻസ് അക്കാദമി പ്രസിഡന്റുമായിരുന്നു. 1963 തുംബൈയിൽ നിന്നും ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപിച്ചപ്പോൾ വിക്രം സാറാഭായിയുടെ ക്ഷണപ്രകാരം കേരളത്തിലെത്തിയ അന്നാമാണിയും സഹപ്രവർത്തകരുമാണ് വിക്ഷേപണത്തിനാവശ്യമായ അന്തരീക്ഷ പഠനങ്ങൾ സംവിധാനം ഒരുക്കിയത്. സാമൂഹ്യ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെട്ടിരുന്ന വ്യക്തിയായിരുന്നു അന്നാമാണി. ചെറുപ്പത്തിൽ തന്നെ വൈക്കം സത്യാഗ്രഹ സമരം അവരെ സ്വാധീനിച്ചിരുന്നു. ഗാന്ധിജിയുടെ ആരാധകയായിരുന്ന അവർ ജീവിതത്തിൽ ഗാന്ധിയൻ മൂല്യങ്ങൾ പിന്തുടർന്നിരുന്നു. ജീവിതാവസാനം വരെ ഖദർ വസ്ത്രമാണ് അന്നാമാണി ധരിച്ചിരുന്നത്. 2001 ഓഗസ്റ്റ് 16 തിരുവനന്തപുരത്ത് വെച്ച് നിര്യാതയായി. അവരുടെ ആഗ്രഹപ്രകാരം മരണാന്തരം മതപരമായ ചടങ്ങുകൾ ഒഴിവാക്കിയാണ് അടക്കം ചെയ്തത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.